ദേ ആകാശത്തിലേക്ക് നോക്കിക്കേ, നൂറുകണക്കിന് ഫ്ലമിംഗോസ് ആണ് പറന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അൽകുത്ര ലേക്കിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഫ്ലമിംഗോ വിഭാഗത്തിലെ ഏറ്റവും വലിയ പക്ഷികളായ ഗ്രേറ്റർ ഫ്ലമിംഗോസിനെയാണ് നമ്മളിവിടെ ഈ കാണുന്നത്. പിന്നെ ഈ ഒരു ഫ്ലമിംഗോ ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണ് ഫ്ലംബോയൻസ്. വേറൊരു കാര്യം നിങ്ങൾക്കറിയുമോ? ഈ ഫ്ലമിംഗോസ് ജനിക്കുമ്പോൾ അവർക്ക് ഈ പിങ്ക് കളറൊന്നുമില്ല. അവർ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളായ ചെമ്മീനിലും ഞണ്ടിലും ആൽഗയിലും ഒക്കെ ധാരാളം കരോട്ടിനൈഡ്സ് ഉണ്ട്. അങ്ങനെയാണ് അവർക്ക് ഈ ഒരു പിങ്ക് കളർ കിട്ടുന്നത്. ഇവരെ പറ്റി എടുത്തു പറയാനുള്ള വേറൊരു കാര്യം, ഈ പക്ഷികൾ മോണോഗമസ് ആണ്. അതുപോലെ ഒരു ബ്രീഡിംഗ് സീസണിൽ ഒരു ഫീമെയിൽ ഫ്ലമിംഗോ ഒരു മുട്ട മാത്രമേ ഇടാറുള്ളൂ.